അഡ്വാൻറ്റേജസ് ആൻഡ് ഡിസഡ്വാൻറ്റേജസ് ഓഫ് ദ ഡിഫറെൻറ്റ് ഓട്ടോപ്സി ടെക്നിക്കിൻ്റെ കാര്യം പറയുമ്പോൾ എൻമാസ് ഡിസക്ഷൻ ഉണ്ട് നമ്മുടെ ലെറ്റ്യൂൾ ടെക്നിക്കുകൾ. അതിനകത്ത് മെജോറിറ്റി ഓഫ് ദ ഇൻറ്റേർണൽ ഓർഗൻസും ഇഫ് നോട്ട് ഓൾ ഓഫ് ദം ആർ ടേക്കൺ ഔട്ട് അറ്റ് വൺസ്. നമ്മൾ ഓൾമോസ്റ്റ് എല്ലാ ഇൻറ്റേർണൽ ഓർഗൻസും അങ്ങ് എടുക്കുന്നുണ്ട്. This approach typically calls for assistance with some steps. It yields a sizable clumps of organ that needs further inspection and dissection. അത് ഡിപ്പെൻഡ്സ് അപ്പോൺ ഒരു സ്കില്ല് വേണം, അത് ഓപ്പറേറ്റ് ചെയ്യുന്ന ആളുടെ സ്കില്ല് പോലെ ഇരിക്കും. വൺ ഓഫ് ദ ഫാസ്റ്റർ മെത്തേഡ്സ് ഓഫ് ഓർഗൻ റിമൂവൽ ഹവർ സബ്സിക്വൻറ്റ് ഡിസെക്ഷൻ ഈസ് ദ ലോങ്ങസ്റ്റ്. അത് കഴിഞ്ഞിട്ടുള്ള ഡൈസെക്ഷനാണ് ഇത്തിരി സമയം കൂടുതലാണ്. ബട്ട് ഇറ്റ്സ് മെയിൻ ബെനിഫിറ്റ് എന്ന് പറയുന്നത് അതിൻ്റെ പ്രിസേർവ്സ് ഓൾ റിലേഷൻഷിപ്പ് ബിറ്റ്വീൻ ദ സിസ്റ്റം ആൻഡ് ഓർഗൻസ്, മേക്ക് ഇറ്റ് പോസിബിൾ ടു ആക്യുറേറ്റ്ലി ഇവാലുവേറ്റ് ദ ഇൻ്റർ കണക്ഷൻസ്. അതിൻ്റെ ഓരോ പാർട്സിൻ്റെ കണക്ഷൻസ്, അനാറ്റമി കാര്യങ്ങളും എല്ലാം നമുക്ക് അതിൻ്റെ കണക്ഷൻസ് ഒക്കെ മനസ്സിലാക്കാൻ പറ്റും. വെൻ കമ്പയർഡ് വിത്ത് അതർ അപ്രോച്ചസ് ദിസ് വൺ ഓഫ് ദ മോസ്റ്റ് എഫക്റ്റീവ് റിവീലിംഗ് ദ അനാറ്റമിക്കൽ, അതിൻ്റെ അനാറ്റമിയും അതിൻ്റെ പതോളജിക്കൽ കണക്ഷൻസും ഓർഗൻസും അതിൻ്റെ ടിഷ്യൂസുമായിട്ടുള്ള പതോളജിക്കലും അനാറ്റമിക്കലും കണക്ഷൻസും ഒക്കെ നമുക്ക് എൻമാസ് ഡിസെക്ഷൻ അല്ലെങ്കിൽ ലെറ്റ്യൂൾ ഡിസെക്ഷൻസ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇൻ സം കേസസിലോ ദിസ് അപ്രോച്ച് ഈസ് റിക്വയർഡ് ഫോർ അണ്ടർസ്റ്റാൻഡിങ് ദ ഫുൾ കോണ്ടെക്സ്റ്റ് ഓഫ് എ പതോജനിക് പ്രോസസ് എന്നും പറയാം. ഈ ടെക്നിക്ക് വളരെ യൂസ്ഫുള്ളാണ് ഫോർ സീയിങ് വേരിയസ് ഡിസീസ്. ഒരു അസുഖത്തിൻ്റെ ആ പ്രോസസ്സിങ് മനസ്സിലാക്കാനും ദാറ്റ് ഇൻക്ലൂഡ് ദ ഏരിയ അറൗണ്ട് ഓർ ബോത്ത് സൈഡ്സ് ഓഫ് ദ ഡയഫ്രം. ബോത്ത് സൈഡ്സ്, നമ്മുടെ ഡയഫ്രത്തിൻ്റെ ബോത്ത് സൈഡ്സും ഒക്കെ കണ്ടുപിടിക്കാൻ നല്ലതാണ്. അതുപോലെ തന്നെ വൺ ഓഫ് ദ ഡിസഡ്വാൻറ്റേജ്, ബുദ്ധിമുട്ടെന്ന് പറയുന്നത് ഈ പ്രൊസീജിയർ ചെയ്യുമ്പോൾ ദാറ്റ് ഈസ് നെസസിറ്റീസ് മേക്കിംഗ് ബിഗ് എക്സ്റ്റേണൽ ഇൻസിഷൻ. ഇറ്റ് റിസൾട്ട്സ് ഇൻ പ്രൊഡക്ഷൻ ഓഫ് എ വാസ്റ്റ് conglomeration of the organs. Another disadvantages is that it may fairly time consuming when performed by untrained hands. കുറച്ച് ടൈം കൺസ്യൂമിങ് ആട്ടോ എൻ ബ്ലോക്ക് റിമൂവൽ. ഗോൺസ് ആണ് ഈ ഒരു അപ്രോച്ച് ഡിവൈസ് ചെയ്തത്, വിച്ച് ഈസ് ഫാസ്റ്റ് ഈൽസ് കീപ് മോസ്റ്റ് ഓഫ് ദ ക്രിട്ടിക്കൽ ഇൻ്റർ ഓർഗൻസ് ലിങ്കേജ് വളരെ സിമ്പിളായിട്ട് മോണിറ്റർ ചെയ്യാനും അതിൻ്റെ ഇൻ്റർ ഓർഗൻ റിലേഷൻഷിപ്പ് ഇല്ലസ്ട്രേറ്റ് ചെയ്യാൻ അതിൻ്റെ എഫക്റ്റ് ഒക്കെ മനസ്സിലാക്കാനും പറ്റും. ഈ പ്രൊസീജിയർ അഡ്വാൻറ്റേജ് ആണ് ബിക്കോസ് ഇറ്റ് ഈസ് ഫ്ലെക്സിബിൾ ആണ് എനഫ് ടു അലോ ഫോർ ദ മെജോറിറ്റി ഓഫ് ദ എക്സാമിനേഷൻ ടു ബി കണ്ടക്റ്റഡ് ഇൻ എ സ്റ്റാൻഡർഡൈസ്ഡ് മാനർ വൈൽ പ്രിസർവിങ് ദ ഇമ്പോർട്ടൻറ്റ് ലിങ്കേജസ് ബിറ്റ്വീൻ പല ഓർഗൻസുമായിട്ടുള്ള ലിങ്കേജസും എല്ലാം പ്രിസർവ് ചെയ്യുന്നുണ്ട്. പക്ഷെ ഒരു ഡ്രോബാക്ക് ഉണ്ട്, is that if unexpected pathology is found in one cavity and its linkage with another cavity pathologically, it might not be examined in detail. മറ്റ് ബ്ലോക്കായിട്ടുള്ള ക്യാവിറ്റിയുമായിട്ടുള്ള ഇൻ്റർ കണക്ഷൻസോ പതോളജിക്കലോ നമുക്ക് ലിങ്കേജ് കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടാവും. In such a situation, one might adapt this approach by combining it with other approaches. ആ സമയത്ത് മറ്റ് അപ്രോച്ചുമായിട്ട് കമ്പൈൻ ചെയ്ത് ചെയ്യുക. It may be beneficial to use one to eviscerate most of the organs while incorporating parts of another method to target a specific spot. അടുത്തതെന്ന് പറഞ്ഞാൽ ഇൻഡിവിജ്വൽ ഓർഗൻ റിമൂവൽ. ഡൈസെക്ടിങ് എ സിംഗിൾ ഓർഗൻ അറ്റ് എ ടൈം ഈസ് ദ വിർച്വൽ മെത്തേഡ് ഓഫ് എവിസറേഷൻ. ദിസ് ഈസ് ഓഫ് കോഴ്സ് മേക്സ് പെർഫെക്റ്റ് സെൻസ് when evaluating the pathology of a single organ, and it is also a very efficient and speedy way. പെട്ടെന്ന് കണ്ടുപിടിക്കാനും പറ്റും. However, when anomalies are seen in many organs due to pathology, the link between them are typically obscured or lost entirely. അടുത്തതെന്ന് പറയുന്നത് ഇൻസിറ്റു ഡിസെക്ഷൻ. ഇൻ ദിസ് ടെക്നിക് എന്ന് പറഞ്ഞാൽ ഓർഗൻസ് ആർ ഡിസെക്ട് ചെയ്യുന്നത് വൈൽ ദേ ആർ സ്റ്റിൽ ഇൻസൈഡ് ദ ബോഡി ആൻഡ് ഓൺലി മിനിമൽ എവിസറേഷൻ ഈസ് കണ്ടക്റ്റഡ്. വളരെ മിനിമലായിട്ടുള്ള എവിസറേഷനെ കണ്ടക്ട് ചെയ്യുന്നുള്ളൂ ബിഫോർ ഡിസെക്ഷനിൽ. നൺദലെസ് ഇറ്റ് കുഡ് occasionally be beneficial ആണ്, particularly in situation in which time is of importance. നമുക്ക് സമയം വളരെ ഇമ്പോർട്ടൻ്റ് ആണല്ലോ. If it is unexpected and acknowledged that the information gathered from the examination would be restricted. Since no tissue is taken from the corpus during the ഒരു ടിഷ്യൂസ് നമ്മൾ ഈ ശരീരത്തിൽ നിന്ന് എടുക്കുന്നില്ല. It may be the method of choice for doing postmortem examination on individuals who died എക്സ്ട്രീംലി കണ്ടേജിയസ് ഇൽനെസ്. ഈ COVID-19 സമയത്ത് നമ്മൾ ഈ പ്രൊസീജിയർ ചെയ്യുന്നതാണ് നല്ലതെന്നാണ് പറയുന്നത്. ഓക്കെ, താങ്ക് യു.